പീരിമേട് പാമനാർ പോസ് തേയിലത്തോട്ടത്തിലാണ് തൊഴിലാളികൾ യാതൊരു മുൻകരുതലുമില്ലാതെ മരുന്നുകൾ സ്പ്രേ ചെയ്യുന്നത്. ഇതുമൂലം തൊഴിലാളികൾക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്. വിഷാംശം അടങ്ങിയ കീടനാശിനികളാണ് തൊഴിലാളികൾക്ക് യാതൊരു മുൻകരുതലും ഇല്ലാതെ കമ്പനികൾ തേയിലച്ചെടിയിൽ സ്പ്രേ ചെയ്യുവാനായി നൽകുന്നത്. തൊഴിലാളി ആക്ട് പ്രകാരമുള്ള ചട്ടങ്ങൾ പാലിക്കാതെയാണ് തൊഴിലാളികളെ കൊണ്ട് ചെടികളിൽ മരുന്ന് സ്പ്രേ ചെയ്യുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. കീടനാശിനി ഉപയോഗിക്കുന്ന തൊഴിലാളികൾ ഇരുകൈകളിലും മാസ്കും കോട്ടും ഉൾപ്പെടെയുള്ളവ കമ്പനി നൽകേണ്ടതാണ്. എന്നാൽ മരുന്ന് കലക്കുവാൻ ഒരു കയ്യുറ പോലും തൊഴിലാളികൾക്ക് കമ്പനി നൽകാറില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. ഞങ്ങൾ എത്ര വർഷമാണ് മരുന്നടിച്ചിട്ടിരിക്കുന്നത്? 8-9 വർഷമാണ്. നിങ്ങൾ കൈ വര മാസ്ക് ഷൂ ഇതൊന്നും തരമാട്ടാ, കോട്ട് ഇതെല്ലാം ഒന്നും തരമാട്ടാങ്ക. കേട്ടാ കമ്പനി എനിക്ക് തരലാന്ന് ചൊല്ലിട്ടിരിക്കാങ്ക. ഒരു പാതുകാപ്പല്ല, മുട്ട് വേന, കൈ വേന, ഇന്ന് തൊലി മരുന്നടിച്ച് തൊലിയെല്ലാം കൈ കല്ലെല്ലാം ഉറിഞ്ഞിട്ട് വരുത്. ഒരു ആനുകൂല്യമും കമ്പനി നിങ്ങൾക്ക് തരമാട്ടാങ്ക. എല്ലാവർക്കും ശ്വാസമുട്ടില്ല, കൊണ്ടാടിക്കുന്നത് അവളവർക്കും ശ്വാസമുട്ടില്ല മരുന്നടിക്കാരങ്ങൾക്ക്. അതുപോലെ വീട് പഴയ വീട്ടിൽ കൊണ്ടെടുത്താൽ എണ്ണയ്ക്ക് ഇടിഞ്ഞ് വെള്ളം തരിയത്. ഓരോ വീട്ടിലെ വിളുന്നിട്ടിരിക്കും. ഞങ്ങള് കുസിനെല്ലാം സമയം പണിയിരുന്നാ അവിടെ ഓടലാം തന്നാലും കിളി ഉളുന്നത്. എന്ത് സ്റ്റേഡ്? പോപ്സൺ പഴവനാറ സ്റ്റേഡ്. പോപ്സൺക്ക് പഴവനാറ സ്റ്റേഡ്. അവിടെ ഓരോ ആനുകൂല്യം ഒന്നുമേ എങ്ങനെ കിടക്കി മാട്ടെങ്കിൽ. അവിടെ ഞങ്ങളെ പോട്ട് രൊമ്പ കഷ്ടപ്പെടുത്താങ്ക, അടിമത ഇതുപോലെ കഷ്ടപ്പെടുത്താങ്ക, പിന്നെ ഒരു ആനുകൂല്യം കിടക്കി മാട്ടെ. മുൻകരുതൽ ഇല്ലാതെ മരുന്ന് സ്പ്രേ ചെയ്യുന്നത് മൂലം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ് ഓരോ തൊഴിലാളികൾക്കും ഉണ്ടാകുന്നത്. പല തൊഴിലാളികൾക്കും ശരീരഭാഗങ്ങളിൽ കടുത്ത ചൊറിച്ചിലും ശ്വാസമുട്ടലും നേരിടുകയാണ്. വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നവർക്ക് കടുത്ത ആരോഗ്യ പ്രശ്നമാണ് ഇതുമൂലം നേരിടേണ്ടി വരുന്നത്. ഇത്തരത്തിൽ തൊഴിലാളികളെ പണിയെടുപ്പിക്കുന്നതിനെതിരെ നിരവധി തവണ വിവിധ വകുപ്പ് മേധാവികളെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിച്ചില്ലെന്നും തൊഴിലാളികൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കുമെന്നും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിക്സൺ ജോർജ പറഞ്ഞു. കാലാകാലങ്ങളായിട്ട് ഈ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഈ അധികാരികൾ തോട്ടമുടമകളൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസമുട്ടലും തുടങ്ങിയ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിരവധി തവണ അധികാരികൾക്ക് പരാതിയായിട്ട് കൊടുത്തെങ്കിലും തോട്ടം മാനേജ്മെൻറ്റും ഈ പറയുന്ന ലേബർ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഒത്തുകളിച്ചുകൊണ്ട് ഈ പാവങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഇനി ഞങ്ങൾ കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് കീടനാശിനി പ്രയോഗത്തിന് ഇടയിൽ ആലപ്പുഴയിൽ 2 തൊഴിലാളികൾ മരിച്ച സംഭവം വരെ ഉണ്ടായിരുന്നു. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്കെതിരെ കോടികൾ മുടക്കി ബോധവൽക്കരണം നടത്തുന്ന അധികാരികൾ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ അധികാരികൾ ഇനിയെങ്കിലും തയ്യാറാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഫെസ്റ്റൂൺ ന്യൂസ്, ഏലപ്പാറ.